प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः। प्रभुपाद की जय, गुरु महाराज की जय, निताय गौर ब्रह्मानंदे हरि बोल। हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना मंदिष्टारगमद्भाग्य मदानंदा नमोस्तुते। ग्रंथराय श्रीमद्भागवतम की जय। श्रीमद्भागवतम षष्ठ स्कंदम तृतीय अध्यायम श्लोकम 14-15। ഓക്കെ, 14-15 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. മതി സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കണപ്രജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നേരത്തെ പറഞ്ഞു, യമകിങ്കരന്മാർ ചോദിക്കുന്നു, നിങ്ങൾ കൂടാതെ വേറെ നിയന്താവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെ കുറെ നിയന്താവ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളായിരിക്കണം എല്ലാറ്റിന്റെയും അധിപൻ എന്നൊക്കെ പറയുന്നു അല്ലെ. എന്നാൽ യമരാജൻ പറയുന്നു, ഞാൻ വെറുമൊരു സേവകനാണ് ഭഗവാന്റെ അല്ലെ. ധാരാളം ആൾക്കാരുണ്ട് അല്ലെ, ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, അങ്ങനെയുള്ള ബ്രഹ്മാശിവൻ. അപ്പോ ഇവിടെ ധാരാളം സേവകരുണ്ട്, അതുപോലെ ഒരു സേവകൻ മാത്രമാണ് ഞാൻ എന്നുള്ള കാര്യങ്ങൾ അല്ലെ. എനിക്ക് ചെറിയൊരു എന്താ അധികാരം മാത്രമേ ഉള്ളൂ അല്ലെ. ആരാണ് ഈ ലോകത്തിലെ പാപകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്, അധർമ്മം പ്രവർത്തിക്കുന്നത്, അവരെ ശിക്ഷിക്കുവാനുള്ള അനുവാദം മാത്രമേ എനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. അതും ചെറിയൊരു ശതമാനം അല്ലെ. ഈ ലോകത്തിലെ നമ്മൾ പഠിച്ചു അല്ലെ, 84 ലക്ഷം ജീവിവർഗങ്ങളും അല്ലെ, അതിൽ വെറും 4 ലക്ഷം മാത്രമാണ് മനുഷ്യവർഗങ്ങൾ. അതിൽ തന്നെ ആരാണോ ഭഗവാനെ മറന്ന് അല്ലെ അധർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത്, പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്, അവരെ ശിക്ഷിക്കുവാനുള്ള അധികാരം എനിക്ക് അതുകൊണ്ട് എനിക്ക് നൽകിയിട്ടുള്ള അധികാരം എന്ന് പറയുന്നത്, എന്റെ നിയന്ത്രണത്തിൽ വരുന്നത് അല്പം പേര് മാത്രമേ ഉള്ളൂ എന്ന് യമരാജൻ യമകിങ്കരന്മാരോട് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ അവസാനമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. നമുക്ക് 14-15 ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. ഇത് 2 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. അപ്പോൾ ചൊല്ലുന്നത് ഓരോരാളായിട്ട് ചൊല്ലുന്നത്, പിന്നീട് നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം, സിംഗിൾ ആയിട്ടുള്ള ശ്ലോകം. ഓക്കെ, കുറെ സമയം എടുക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം മഹേന്ദ്രോ നിർവൃതി പ്രചേദഃ സോമാഗ്നിരീശാ പവനോ വിരിഞ്ജിഃ ആദിത്യ വിശ്വേ വസവോ അധസാദ്യ മരുദ്ഗണാ രുദ്രഗണാ സംസിദ്ധാഃ അന്യേ ച യേ വിശ്വസൃജോ അമരേശാ
മൃഗ്വാദയോ അസ്പൃഷ്ടരജസ്തമസ്കാ യസ്യേഹിദം നാവിദുസ്പൃഷ്ടമായഃ സത്വപ്രധാന അപി കിം തദോന്യ അഹം മഹേന്ദ്രോ നിരുതി പ്രജേതഃ സോമാഗ്നിരീശാ പവനോ വിരിഞ്ചിഃ ആദിത്യവിശ്വോ വസവോദസദ്യ മരുദ്ഗണാരുദ്രഗണാസസിദ്ധഃ അന്യേ ച യേ വിശ്വസൃജോ അമരേശാ മൃഗ്വാദയോ അസ്പൃഷ്ടരജസ്തമസ്കാ യസ്യേഹിദം നാവിദുസ്പൃഷ്ടമായഃ സത്വപ്രധാന അപി കിം തദോന്യ. ഓക്കെ, അടുത്തൊരു ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം പിന്നീട് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം, 16ാമത്തെ ശ്ലോകം. അപ്പൊ അതെല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ യം വൈന ഗോപിർമനസാ സുവിർവാ ഹൃദാ ഗിരാവാ സുഹൃത്യോ ഹൃദോ വിജഷ്യതി ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയഥാ വാ ഹൃദയസ്തതഃ പരം. യം വൈന ഗോപിർമനസാ സുവിർവാ ഹൃദാ ഗിരാ വാ സുഹൃദോ വിജഷ്യതി ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയഥാ വാ ഹൃദയസ്തതഃ പരം. ഓക്കെ, നമുക്ക് എല്ലാവർക്കായിട്ട് 16ാമത്തെ ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈന ഗോപിർമനസാ സുവിർവാ ഹൃദാ ഗിരാ വാ സുഹൃദോ വിജഷ്യതി ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയഥാ വാ ഹൃദയസ്തതഃ പരം. യം വൈന ഗോപിർമനസാ സുവിർവാ ഹൃദാ ഗിരാ വാ സുഹൃദോ വിജഷ്യതി ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയഥാ വാ ഹൃദയസ്തതഃ പരം. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. 16ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളൂ കേട്ടോ. അംബിക കേശവരി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈന ഗോഭിർമനസാ സുഭിർവാ ഹൃദാ ഗിരാ വാ സുഹൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയഥൈവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ചൊല്ലിക്കൊള്ളൂ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈന ഗോഭിർമനസാ സുഭിർവാ ഹൃദാ ഗിരാ വാ സുഭൃത്തോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മാനാം ചക്ഷുര്യദൈവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. യം വൈന ഗോഭിർമനസാ സുഭിർവാ ഹൃദാഗിരാ വാസുഭഗോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയദൈവ ഹൃദയസ്തദപരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈ ന ഗോഭിർമനസാ സുഭിർവാം ഹൃദാ ഗിരാ വാസുഭൃതോ വിചക്ഷതേ ആത്മാന അന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയദേവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈ ന ഗോഭിർമനസാ സുഭിർവാം ഹൃദാ ഗിരാ വാസുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയഥൈവാ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവവാസന ദേവദാസ് മാതാജി ചൊല്ലിക്കുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈ ന ഭോഗേർമനസാ സുഭിർവാ ഹൃദാ ഗിരാവസോ വൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയദേവാ ഹൃദയസ്തദപരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈ ന ഗോഭിർമനസാ സുഭിർവ ഹൃദാ ഗിരവാ സുഹൃതോ വിചക്ഷതേ ആത്മാനം അന്തർഹൃദി സന്തമാത്മാനം ചക്ഷുര്യദേവ ഹൃദയ യദസ്ത പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈ ന ഗോഭിർമനസാ സുഭിർവാ ഹൃദാ ഗിരാ വാസുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർയദൈവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജശ്രീ സത്യവതി ചൊല്ലിക്കണോ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. ഹരേ കൃഷ്ണ. പ്രണാം. ചൊല്ലു. യം വൈ ന ഗോഭിർമനസാ സുഭിർവാ ഹൃദാ ഗിരാ വാസുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുര്യഥൈവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യം വൈ ന ഗോഭിർമനസാ സുഭിർവാ ഹൃദാ ഗിരാ വാസുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മാനാം ചക്ഷുര്യഥൈവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈവനാഭോർമനസാ സുഭിർവാം ഹൃദാ ഗിരാ വസുഭൃതോ വിചക്ഷതേ ആത്മാന അന്തർഹൃദി സന്തമാത്മനാം ചക്ഷുർഹൃദൈവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക മാതാജി ചൊല്ലിക്കുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈ ന ഗോഭിർമനസാ സുഭിർവാ ഹൃദാ ഗിരാ വാസുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുര്യദേവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം വൈ ന ഗോഭിർമനസാ സുഭിർവാ ഹൃദാ ഗിരാ വാസുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുര്യഥൈവ ഹൃദയസ്തതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം കേട്ടോ. നമുക്ക് നേരത്തെ എടുത്തിട്ടുള്ള 14-15 ശ്ലോകങ്ങളുടെ
വിവർത്തനം ഭാവാർത്ഥം നോക്കിയിട്ട് ഈ ശ്ലോകത്തിലേക്ക് വരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം മഹേന്ദ്രോ നിരുതി പ്രചേദഃ സോമാഗ്നിരീശ പവനോ വിരിഞ്ജിഃ ആദിത്യ വിശ്വേ വസവോദസാദ്യ മരുദ്ഗണാ രുദ്രഗണാ സസിദ്ധഃ അന്യേ ച യേ വിശ്വസൃജോ അമരേശ ഋഗ്വാദയോ അസ്പൃഷ്ടരജസ്തമസ്കാ യസ്യേഹിദം നാ വിദുസ്പൃഷ്ടമായഃ സത്വപ്രധാനാ കിം തദോന്യാ. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ് കി ജയ്. പ്രപഞ്ചത്തിലെ പല വിഭാഗങ്ങളിലെ കാര്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഞാൻ യമരാജൻ, സ്വർഗാധിപതി ദേവേന്ദ്രൻ, നിർവൃതി, വരുണൻ, ചന്ദ്രദേവൻ, അഗ്നി, മഹാദേവൻ, പവനൻ, ബ്രഹ്മദേവൻ, സൂര്യദേവൻ, വിശ്വവസു, അഷ്ടവസുക്കൾ, സാധ്യന്മാർ, മരുത്തുക്കൾ, രുദ്രന്മാർ, സിദ്ധന്മാർ, മരീചിയും മറ്റു മഹർഷിമാരും, അതുപോലെ ബൃഹസ്പതിയുടെ നേതൃത്വത്തിലുള്ള ദേവശ്രേഷ്ഠന്മാരും ഭൃഗുവിന്റെ നേതൃത്വത്തിലുള്ള മഹാമുനിമാരും തീർച്ചയായും പ്രകൃതിയുടെ അധമ ഗുണങ്ങളായ രജസിൽ നിന്നും തമസിൽ നിന്നും സ്വതന്ത്രരാണ്. എന്നിരുന്നാലും ഞങ്ങൾ സത്വഗുണത്തിലാണെങ്കിൽ പോലും പരമദിവ്യോതപുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങൾ ഗ്രഹിക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല. ആ സ്ഥിതിക്ക് ഈശ്വരനെ അറിയാൻ മായാശക്തിയുടെ കീഴിൽ വൃഥാ അഭ്യൂഹങ്ങൾ നടത്തുന്ന മറ്റുള്ളവരെ കുറിച്ചിട്ട് എന്ത് പറയാൻ? യമരാജൻ പറയുന്നതാണ് അല്ലെ, രാജൻ യമകിങ്കരന്മാരോട് പറയുന്നു, ഞാൻ ഒരു ചെറിയ ഭഗവാന്റെ സേവകൻ, അതുപോലെ ധാരാളം സേവകന്മാരുണ്ട്, ബ്രഹ്മാവും ശിവനും അല്ലെ, മറ്റുള്ള അഗ്നി, വരുണൻ, അങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ട് അല്ലെ. അപ്പൊ അവരൊക്കെ രജോ തമോ ഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രരാണ്, സത്വഗുണത്തിലാണ്. എങ്കിൽ പോലും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ പൂർണ്ണമായിട്ടും ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിവില്ല. ഭഗവാന്റെ ആ കർമ്മങ്ങളെ കുറിച്ച് ഗ്രഹിക്കാൻ കഴിയില്ല എന്നിരുന്നു. അങ്ങനെ ആകുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഈ ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവായി കഴിയുന്ന മായാശക്തിയുടെ കീഴിൽ അഭ്യൂഹങ്ങൾ നടത്തുന്ന മറ്റുള്ളവരെ കുറിച്ചിട്ട് എന്ത് പറയാനായിട്ട്? നമ്മൾ നേരത്തെ ബ്രഹ്മാവൊക്കെ പറയുന്നത് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് അല്ലെ. ബ്രഹ്മാവ് പറയുന്നത് എനിക്ക് എല്ലാം അറിയാമെന്ന് മറ്റുള്ളവരൊക്കെ പറയുന്നു, എന്നാൽ ഞാൻ പറയുന്നു എന്റെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ മനസ്സിലാക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കും. നമുക്ക് ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ഭൗതിക സൃഷ്ടിക്കുള്ളിലെ മനുഷ്യരും മറ്റ് ജീവസത്തകളും പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടും. പ്രകൃതിയുടെ അടിസ്ഥാന ഗുണങ്ങളായ രജസിനാലും തമസിനാലും നിയന്ത്രിക്കപ്പെടുന്നവർക്ക് ഈശ്വരനെ മനസ്സിലാക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ദേവന്മാരും മഹർഷിമാരും ഉൾപ്പെടെ സത്വഗുണത്തിലുള്ളവർക്ക് പോലും പരമദിവ്യോതപുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവില്ലെന്ന് ഈ ശ്ലോകങ്ങൾ വിവരിച്ചു. അതേസമയം ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവൻ എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീതനാണ്. അതുകൊണ്ട് എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീതരായ ഭക്തന്മാർക്കൊഴികെ മറ്റാർക്കും തന്നെ മനസ്സിലാക്കാനാവില്ലെന്ന് ഭഗവാൻ സ്വയം പറയുന്നു. ഭക്ത്യാമാം അഭിജാനാതി. ശ്രീമദ് ഭാഗവതം 1:9-16 ശ്രീമദ് ഭാഗവതത്തിൽ യുധിഷ്ഠിര മഹാരാജാവിനോട് ഭീഷ്മദേവൻ പറയുന്നത് പോലെ നഹേയസ്യ കർഹിചിത് രാജൻ പുമാൻ വേദവിദിൽസിതം യത് വിജിജ്ഞാസ്യതി യുക്താ മുഖ്യന്തി കവയോ അഭിഹി. അല്ലയോ രാജാവേ, ഭഗവാന്റെ പദ്ധതി ആർക്കും അറിയാൻ കഴിയില്ല. മഹാന്മാരായ തത്വചിന്തകർ സവിസ്തരം അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവർ പരിഭ്രാന്തരാണ്. അതിനാൽ ആർക്കും ഊഹാപോഹജ്ഞാനത്താൽ ഭഗവാനെ അറിയാൻ കഴിയില്ല. വാസ്തവത്തിൽ ഊഹാപോഹങ്ങൾ ഒരുവനെ സംഭ്രമിപ്പിക്കുന്നു അഥവാ മുഹ്യന്തി. ഇതും ഭഗവത്ഗീത 7:3 ഭഗവാൻ സ്വയം വിശദീകരിച്ചു.
മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. അനേകായിരക്കണക്കിന് മനുഷ്യരിൽ ഒരാൾ പരിപൂർണതയ്ക്ക് വേണ്ടി ഉദ്യമിച്ചേക്കാം. പരിപൂർണത നേടിക്കഴിഞ്ഞ സിദ്ധന്മാർക്കിടയിൽ പോലും ഭക്തി പ്രക്രിയ, ഭക്തിയുത സേവനം സ്വീകരിച്ച ഒരാൾക്ക് മാത്രം കൃഷ്ണനെ അറിയാൻ കഴിയുന്നു. 16ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ യം വൈ ന ഗോപിർമനസാ സുബിർവാ ഹൃദാ ഗിരാ വാസുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃതി സന്തമാത്മനാം ചക്ഷുർയദൈവാ ഹൃദയസ്തതഃ പരം. ശരീരത്തിലെ വിവിധ അവയവങ്ങൾക്ക് കണ്ണിനെ കാണാൻ കഴിയാത്തതുപോലെ എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിൽ പരമാത്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമോന്നതനായ ഭഗവാനെ കാണാൻ ജീവസത്തകൾക്ക് കഴിയില്ല. ഇന്ദ്രിയങ്ങളാലും മനസ്സുകൊണ്ടും ജീവവായുവിനാലും ഹൃദയത്തിനുള്ളിലെ വിചാരങ്ങൾ കൊണ്ടും വാക്കുകളുടെ ശബ്ദസ്പന്ദനങ്ങൾ കൊണ്ടും ജീവസത്തകൾക്ക് പരമോന്നതനായ ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ കഴിയില്ല. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾക്ക് കണ്ണിനെ കാണാനുള്ള ശക്തിയില്ലെങ്കിലും കണ്ണ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ ചലനങ്ങൾക്ക് മാർഗദർശനം നൽകുന്നു. കാലുകൾക്ക് മുമ്പിൽ എന്താണുള്ളതെന്ന് കാണാൻ കണ്ണുകൾക്ക് ശക്തിയുള്ളതിനാൽ കാലുകൾ മുന്നോട്ട് നീക്കുന്നു. സ്പർശിക്കാവുന്ന വസ്തുക്കളെ കണ്ടറിയാൻ കണ്ണുകൾക്ക് കഴിയുന്നത് കൊണ്ട് കൈകൾ അവയെ സ്പർശിക്കുന്നു. അതുപോലെ ഹൃദയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് മാർഗദർശനം നൽകുന്നതിനനുസരിച്ച് എല്ലാ ജീവസത്തകളും കർമ്മങ്ങൾ ചെയ്യുന്നത് ഭഗവാൻ സ്വയം ഭഗവത്ഗീതയിൽ 15:15 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മതസ്മൃതിജ്ഞാനമപോഹനം ച. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്ത് സ്മൃതി വിസ്മൃതികൾക്കും ജ്ഞാനത്തിനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഭഗവത്ഗീതയിൽ മറ്റൊരിടത്ത് പറഞ്ഞിരിക്കുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദയശാർജുന തിഷ്ഠതി. പരമോന്നതനായ ഭഗവാൻ പരമാത്മാവായി ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരമാത്മാവിന്റെ അനുവാദമില്ലാത്ത ജീവസത്തയ്ക്ക് ഒന്നും ചെയ്യാനാവില്ല. പരമാത്മാവ് ഓരോ നിമിഷവും പ്രവർത്തിക്കുന്നു. പക്ഷെ ജീവസത്തയ്ക്ക് അവൻ ഇന്ദ്രിയങ്ങളുടെ കൗശല പ്രയോഗത്താൽ പരമാത്മാവിന്റെ രൂപവും കർമ്മങ്ങളും തിരിച്ചറിയാനാവില്ല. കണ്ണുകളുടെയും ശരീരാവയവങ്ങളുടെയും ഉദാഹരണം സമുചിതമാണ്. കാലുകൾക്ക് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ അവയ്ക്ക് കണ്ണുകളുടെ സഹായമില്ലാതെ മുന്നോട്ട് നടക്കാമായിരുന്നു. പക്ഷേ അത് അസാധ്യമാണ്. ഒരുവന് തന്റെ ഹൃദയത്തിനുള്ളിലെ പരമാത്മാവിനെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ കാണാൻ കഴിയില്ലെങ്കിലും അവനെ അദ്ദേഹത്തിന്റെ മാർഗദർശനം അനിവാര്യമാണ്. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്യാത്മതന്ത്രസ്യ ഹരേരദീശിതുഃ പരസ്യ മായാധിപതൈർമഹാത്മനഃ പ്രായേണ ദൂതാ ഇഹ വൈ മനോഹരാ ശരന്തി തദ്രൂപഗുണസ്വഭാവഃ. തസ്യാത്മതന്ത്രസ്യ ഹരേരദീശിതുഃ പരസ്യ മായാധിപതൈർമഹാത്മനഃ പ്രായേണ ദൂതാ ഇഹ വൈ മനോഹരാ ശരന്തി തദ്രൂപഗുണസ്വഭാവഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം ബാക്കിയുള്ള വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാത്മതന്ത്രസ്യ ഹരേരദീശിതോ പരസ്യ മായാധിപതേ മഹാത്മനാ പ്രായേണ ദൂതാ ഇഹ വൈ മനോഹരാ ചരന്തി തദ്രൂപഗുണസ്വഭാവാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാത്മതന്ത്രസ്യ ഹരേരദീശിതുഃ പരസ്യ മായാധിപതൈർമഹാത്മനഃ പ്രായേണ ദൂതാ ഇഹ വൈ മനോഹരാ ചരന്തി തദ്രൂപഗുണസ്വഭാവഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തസ്യാത്മതന്ത്രസ്യ ഹരേരദീശിതു പരസ്യ മായാധിപതേർമഹാത്മനഃ പ്രായേണ ദൂതാ ഇഹ വൈ മനോഹരാസ്തരന്തി തത്രൂപഗുണസ്വഭാവാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी. ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय. तस्यात्मतन्त्रस्य हरेरदीशिभु परस्य मायाधिपतेर्महात्मना प्रायेण दृगायुव वै मनोहरा चरन्ति तद्रूपगुणस्वभावः. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी. ശരി. ओम नमो भगवते वासुदेवाय. तस्यात्मतन्द्रस्य हरेरतीशुदुः परस्य मायाधिपतेर्महात्मनः प्रायेण दूता इह वै मनोहरा शरन्ति तद्रूप गुणस्वभावः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. कृष्ण प्रभु जी. ശരി. भगवते वासुदेवाय. तस्यात्मतन्द्रस्य हरेरतीशुदुः परस्य मायाधिपतेर्महात्मनः प्रायेण दूता इह वै मनोहरा चरन्ति तद्रूपगुणस्वभावाः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ഹൃദയാചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാത്മതന്ത്രസ്യ ഹരേരതീശിതുഃ പരസ്യ മായ അധിപതേർമഹാത്മനഃ പ്രായേണ ദൂത ഇഹ വൈ മനോഹര ചരന്തി സ്വരൂപഗുണസ്വഭാവഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. तस्यात्मतन्द्रस्य हरेरदीशिदो परस्य मायाधिपतेर्महात्मनः प्रायेण दूतायिह वै मनोहरा सरन्ति तद्रूपगुणस्वभावः. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. രാധാ പിള്ളൈ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. तस्यात्मतन्त्रस्य हरेरदीशिदु परस्य मायाधिपतेर्महात्मना प्रायेण दूता इह वै मनोहराश्चरन्ति तद्रूपगुणस्वभावाः. हरे कृष्ण प्रभु जी. हरे कृष्ण. सावित्री प्रश्न देवदास माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभुजी. प्रणाम प्रभुजी. प्रणाम. ओम नमो भगवते वासुदेवाय. तस्यात्मतन्द्रस्य हरेरदीशिदुः परस्य मायाधिपतेर्महात्मनः प्रायेण दूता इह वै मनोहरा सरन्ति तद्रूपगुणस्वभावः. हरे कृष्ण प्रभुजी. हरे कृष्ण. शोभा प्रदीप माताजी. हरे कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. तस्यात्मतन्द्रस्य हरेरदीशिदु परस्य मायाधिपतेर्महात्मनः प्रायेण दूता इह वै मनोहरा श्चरन्ति तद्रूपगुणस्वभावः. हरे कृष्ण. हरे कृष्ण. गीतासी माताजी. हरे कृष्ण माताजी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. तस्यात्मतन्द्रस्य हरेरधीशितो परस्य मायाधिपतेर्महात्मनः प्रायेण दूता इह वै मनोहराश्चरन्ति तद्रूपगुणस्वभावाः. हरे कृष्णा प्रभु जी. हरे कृष्ण. गीताटी माताजी. हरे कृष्णा प्रभु जी. हरे कृष्णा. ओम नमो भगवते वासुदेवाय. तस्यात्मतन्द्रस्य हरेरधीशिदु परस्य मायाधिपतेर्महात्मनः प्रायेण दूता इह वै मनोहरा चरन्ति तद्रूप गुणस्वभावाः. हरे कृष्णा प्रभु जी. हरे कृष्ण. श्री जय माताजी. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय.
तस्यात्मतन्त्रस्य हरेरधीशितुः परस्य मायाधिपतेर्महात्मनः प्रायेण दूता इह वै मनोहरा शरन्ति तद्रूपगुणः स्वभावा. हरे कृष्ण प्रभु. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മറ്റാരെങ്കിലും ചൊല്ലാനുണ്ടെങ്കിൽ ഇനി പിന്നീട് വരുന്ന ശ്ലോകങ്ങൾ നമുക്ക് ചൊല്ലാം. ഓക്കെ, ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ് കീ ജയ്. പരമദിവ്യോത്വം പുരുഷനായ ഭഗവാൻ സ്വയം പര്യാപ്തനും പൂർണ്ണ സ്വതന്ത്രനുമാണ്. മായാശക്തി ഉൾപ്പെടെ എല്ലാവരുടെയും യജമാനൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രൂപവും ഗുണങ്ങളും സവിശേഷതകളുമുണ്ട്. അതുപോലെ വൈഷ്ണവരായ അദ്ദേഹത്തിന്റെ ദൂതന്മാരും സൗന്ദര്യവും ശാരീരിക സവിശേഷതകളും അതീന്ദ്രിയ യോഗ്യതകളും മിക്കവാറും അദ്ദേഹത്തിൻ്റെത് പോലുള്ള സ്വഭാവമുള്ളവരുമാണ്. അവർ എല്ലായ്പ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഈ ലോകത്തിനുള്ളിൽ കറങ്ങി നടക്കുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. യമരാജൻ പരമോന്നതനായ നിയന്താവായ പരമദിവ്യോത്വ പുരുഷൻ ഭഗവാനെ വർണ്ണിക്കുകയായിരുന്നു. പക്ഷെ യമദൂതന്മാർക്ക് അജാമിളനുമായുള്ള ഏറ്റുമുട്ടലിൽ തങ്ങളെ പരാജയപ്പെടുത്തിയ വിഷ്ണുദൂതന്മാരെ കുറിച്ച് അറിയാനായിരുന്നു ആകാംക്ഷ. യമരാജൻ അതുകൊണ്ട് വിഷ്ണുദൂതന്മാരെ അവരുടെ ശാരീരിക സവിശേഷതകളും അതീന്ദ്രിയ യോഗ്യതകളിലും സ്വഭാവത്തിലും പരമദിവ്യോത്വ പുരുഷനായ ഭഗവാനോട് സാദൃശ്യപ്പെടുത്തി സംസാരിച്ചു. മറ്റു വാക്കുകളിൽ വിഷ്ണുദൂതന്മാർ അഥവാ വൈഷ്ണവർ മിക്കവാറും പരമോന്നതനായ ഭഗവാനോളം തന്നെ യോഗ്യരാണ്. വിഷ്ണുദൂതന്മാർ വിഷ്ണു ഭഗവാനേക്കാൾ ശക്തി കുറഞ്ഞവരല്ലെന്ന് യമരാജൻ യമദൂതന്മാരെ അറിയിച്ചു. വിഷ്ണു യമരാജനേക്കാൾ ഉന്നതനായതിനാൽ വിഷ്ണുദൂതന്മാരും യമദൂതന്മാരെക്കാൾ ഉന്നതരാണ്. അതുകൊണ്ട് വിഷ്ണുദൂതന്മാരാൽ സംരക്ഷിക്കപ്പെടുന്ന വ്യക്തികളെ സ്പർശിക്കാൻ യമദൂതന്മാർക്ക് ആവില്ല. പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് की जय. गुरु महाराज की जय. ताय गुरु प्रेमानंद हरे बोल. ഹരേ കൃഷ്ണ. നേരത്തെ യമകിങ്കരന്മാരുടെ ആ ജോലി തടസ്സപ്പെടുത്തുകയുണ്ടായി അല്ലെ വിഷ്ണുദൂതന്മാര് അല്ലെ. അവരാരാണ് അല്ലെ ഇത്രയും അധികാരത്തോടെ ഞങ്ങളുടെ ആ സേവനം തടസ്സപ്പെടുത്തുവാനായിട്ട്? അവർക്കാരാണ് ഇത്രയും അധികാരം നൽകിയിട്ടുള്ളത്? നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലെ യമകിങ്കരന്മാരെ യമരാജന്റെ അടുത്ത് അല്ലെ. അതുപോലെ തന്നെ നിങ്ങളെ കൂടാതെ വേറെ നിയന്താവ് ആരെങ്കിലും ഉണ്ടോ? എല്ലാറ്റിന്റെയും അധിപൻ. അങ്ങനെ മറ്റാൾക്കാരുണ്ടെങ്കിൽ ആരൊക്കെയാണ് അവര് അല്ലെ? അവരെക്കാളും അവരുടെ എല്ലാവരുടെയും ഉത്തമ അധികാരിയായിട്ട് അങ്ങായിരിക്കണം, അങ്ങനെയാണ് ഞങ്ങൾ കരുതിയിട്ടുള്ളത്. അപ്പൊ അതിന് യമരാജൻ മറുപടി പറയുന്നുണ്ട് അല്ലെ. നേരത്തെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ അതാണ് നോക്കിയിട്ടുള്ളത്. അപ്പൊ അതിൽ പറയുന്നത് എല്ലാറ്റിന്റെയും നിയന്താവ് ഭഗവാനാണ് അല്ലെ.
ഭഗവാന്റെ സേവകരാണ് ഞങ്ങളൊക്കെയും തന്നെയും അല്ലെ. അപ്പൊ അതിൽ ചെറിയൊരു സേവനം ഞാനും ചെയ്യുന്നു, പാപികളായിട്ടുള്ള മനുഷ്യരെ ശിക്ഷിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് പറയുന്നത് ഒരു ഉയർന്ന വൈഷ്ണവന്റെ ക്ലാസ്സിൽ കേട്ടിട്ടുള്ളതാണ്. അപ്പോ അതിൽ പറയുന്നത് ഭഗവാൻ എല്ലാവർക്കും ഓരോ സേവനങ്ങൾ നൽകുകയുണ്ടായി. എന്നാൽ ഒരു സേവനം മാത്രം ആരും എടുക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഈ സേവനങ്ങൾ കൊടുക്കുന്ന അവസരത്തില് ധർമ്മരാജൻ അവിടെ ഉണ്ടായിരുന്ന അല്ലെ, യമരാജന്റെ വേറെ പേരാണ് ധർമ്മരാജൻ അല്ലെ, സൂര്യപുത്രനാണ്, സൂര്യദേവന്റെ പുത്രനാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോരോ സേവനങ്ങൾ ഭഗവാൻ കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഒരു സേവനം മാത്രം ആരും ഏറ്റെടുക്കുവാൻ തയ്യാറായിരുന്നില്ല. അപ്പൊ അവിടെ ധർമ്മരാജൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഈ സേവനങ്ങളൊക്കെ ഭഗവാൻ നൽകും. കുറച്ച് വൈകിട്ടാണ് വന്നിട്ടുള്ളത്, കുറച്ച് ലേറ്റ് ആയിട്ടാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾക്ക് സാധാരണ രീതിയിൽ എന്താണ് പല കാര്യങ്ങളും അങ്ങനെയാണ് അല്ലെ. ആദ്യം വന്നവരൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ കൈയടക്കും. പിന്നെ അവസാനം ആർക്കും വേണ്ടാത്ത കാര്യങ്ങളൊക്കെയാണ് ലാസ്റ്റിലൊക്കെ വരുന്നവർക്ക് അല്ലെ. അപ്പൊ ഇവിടെ അങ്ങനെ ഭഗവാനിൽ നിന്ന് നല്ല നല്ല സേവനങ്ങളൊക്കെ ഒരാൾ എടുത്തു, ഞങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഒരു സേവനം മാത്രം എടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. എന്തായിരുന്നു ആ സേവനം എന്ന് വെച്ച് കഴിഞ്ഞാല്, ആൾക്കാർ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് അവർ ചെയ്യുന്ന കർമ്മങ്ങൾ പാപകർമ്മങ്ങളാണോ പുണ്യകർമ്മങ്ങളാണോ എന്നൊക്കെ തരംതിരിക്കാനും അതിനെ പാപകർമ്മങ്ങൾ ചെയ്യുന്നവരൊക്കെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള സേവനം, അധർമ്മികളായിട്ടുള്ളവരെ ശിക്ഷിക്കുവാൻ. എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം എന്ന് നോക്കിയിട്ട് ധർമ്മമല്ല പ്രവർത്തിക്കുന്നത്, അധർമ്മമാണ് പ്രവർത്തിക്കുന്നത്, അവരെ ശിക്ഷിക്കുവാനുള്ള ചുമതല. ശിക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഞ്ചമസ്കന്ധത്തിൽ പഠിച്ചു അല്ലെ. പഞ്ചമസ്കന്ധത്തിൽ 26-ാമത്തെ അധ്യായത്തില് ആയിരക്കണക്കിന് നരകങ്ങളുണ്ട്. അതിൽ 28 നരകങ്ങളുടെ പേരെടുത്ത് പറയുന്നു അല്ലെ. ഓരോ നരകങ്ങളെ കുറിച്ചിട്ട് വിശദമായിട്ട് പറയുന്നു അല്ലെ. ഓരോ പാപകർമ്മങ്ങൾക്കും ഓരോരോ നരകങ്ങളിൽ പോകണം അല്ലെ. നമ്മൾ പഠിച്ചു, ചെറിയ മൂട്ടയെയും കൊതുകിനെയും കൊന്നതിന് പോലും ശിക്ഷയുണ്ട് അല്ലെ. എന്താണ്, അവർക്ക് അവരുടെ അവബോധം വികസിച്ചിട്ടില്ല. അവർക്കറിയില്ല മനുഷ്യരെ കടിച്ചാൽ അവർക്ക് വേദനിക്കും എന്നുള്ളത്. അവര് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അല്ലെ, അവര് ജ്യൂസ് കുടിക്കുന്നു, നമ്മള് ബ്ലഡ് കുടിക്കുന്നു അല്ലെ. നമ്മൾ അതിനെ അടിച്ചു കൊല്ലുന്നു അല്ലെ, അതിനും ശിക്ഷയുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. ഇവിടെ നമ്മൾ കൊന്നിട്ടുള്ള ജീവികളൊക്കെ നരകത്തിൽ വെച്ചിട്ട് ഞങ്ങളെയും ചോര കുടിക്കാനായിട്ട് അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. അപ്പോൾ അത്രയും എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ശിക്ഷയുണ്ട് അല്ലെ. അപ്പൊ അത് നിർവഹിക്കുക വളരെ പ്രയാസപ്പെട്ടിട്ടുള്ള ജോലിയാണ് അല്ലെ, ഒരു സേവനമാണ്. അതുകൊണ്ട് ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഇപ്പൊ ധർമ്മരാജൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പൊ ആ ഒരു സേവനം ബാക്കിയായിരുന്നു. അപ്പൊ ഭഗവാൻ ചോദിക്കുകയുണ്ടായെന്ന് പറഞ്ഞു, ധർമ്മരാജൻ, ഞാൻ നിനക്ക് ഒരു സേവനം തന്നാൽ നീ അത് സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ധർമ്മരാജൻ എന്താണ് സേവനം എന്ന് അറിയില്ല. അപ്പൊ ഉടനെ പറഞ്ഞു, അങ്ങ് എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും, ഞാൻ എന്ത് സേവനം തന്നാലും ഞാൻ ചെയ്യാം എന്ന് പറയും. അപ്പോഴാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, ഈ ലോകത്തിലെ അധർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരെ, പാപികളായിട്ടുള്ളവരൊക്കെ ശിക്ഷിക്കുന്ന ജോലിയാണ് നിനക്ക്, ആ ഒരു സേവനമാണ് നിനക്ക്, അത് നീ ഏറ്റെടുക്കണം. അപ്പോഴാണ് ധർമ്മരാജന് വല്ലാതായത്. ധർമ്മരാജൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല, ഇത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സേവനമാണ് അല്ലെ. അപ്പൊ അത് വളരെ പ്രയാസമാണ് ചിലപ്പോഴൊക്കെ. എന്താണ് തെറ്റ് എന്താണ് ശരി എന്ന് പോലും മനസ്സിലാക്കാൻ. എന്നാൽ ഭഗവാൻ പറഞ്ഞു, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം, ഞാൻ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതല്ലാതെ അതിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നതൊക്കെ അധർമ്മമാണ്. അതുകൊണ്ട് നിനക്ക് കൂടുതൽ കൺഫ്യൂഷനൊന്നും വേണ്ട, നീ സേവനം ഏറ്റെടുത്തോളൂ. ഞാൻ പറഞ്ഞതിൽ നിന്നും ഞാനാകുന്ന ഈ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞതിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ ശിക്ഷിക്കുക അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളൊക്കെ അല്ലെ. 4 വർണ്ണങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള
ഡ്യൂട്ടി ഉണ്ട്, ചുമതലകളുണ്ട്. അതുപോലെ തന്നെ 4 ആശ്രമങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളും ചിട്ടകളൊക്കെ ഉണ്ട് അല്ലെ. അപ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ ഓരോന്നിനും ഓരോ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും വ്യതിചലിക്കുന്നവരെ, അനുസരിക്കാത്തവരെയൊക്കെ ശിക്ഷിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവസാനം ധർമ്മരാജന് ഈ സേവനം ഏറ്റെടുക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ യമരാജനെ കിട്ടിയിട്ടുള്ളതാണ് ഈ സേവനങ്ങൾ. അതുപോലെ മറ്റുള്ളവരെ ഒക്കെ ഓരോരോ സേവനങ്ങൾ ചെയ്യുന്നു ഭഗവാന്റെ. അപ്പൊ ഒരിക്കലും യമരാജൻ ഞാൻ പരമനിയന്താവല്ല, ആ ഭഗവാന്റെ ഒരു വെറും സേവകൻ മാത്രമാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത് അല്ലെ. അപ്പോ നേരത്തെ പറഞ്ഞു ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അല്പമെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്നു അല്ലെ. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പോ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. അല്ലാതെ സ്വന്തം പാണ്ഡിത്യം കൊണ്ടോ ബുദ്ധി കൊണ്ടോ എന്നും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ അതാണ് 15-16 ശ്ലോകങ്ങളിൽ പറയുന്നത്, യമരാജൻ പറയുന്നത്. പ്രപഞ്ചത്തിലെ പല വിഭാഗങ്ങളിലെ കാര്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഞാൻ, യമരാജൻ, സ്വർഗാധിപതി ദേവേന്ദ്രൻ, നിർവൃതി, വരുണൻ, ചന്ദ്രദേവൻ, അഗ്നി, മഹാദേവൻ, പവനൻ, ബ്രഹ്മദേവൻ, സൂര്യദേവൻ, വിശ്വവസു, അഷ്ടവസുക്കൾ, സാധ്യന്മാർ, മരുത്തുക്കൾ, രുദ്രന്മാർ, സിദ്ധന്മാർ, മരീചിയും മറ്റു മഹർഷിമാരും, അതുപോലെ ബൃഹസ്പതിയുടെ നേതൃത്വത്തിലുള്ള ദേവശ്രേഷ്ഠന്മാരും അല്ലെ. ബൃഹസ്പതി ദേവഗുരുവാണ് അല്ലെ. ആ ബൃഹസ്പതിയുടെ കീഴിലുള്ള എല്ലാ ദേവന്മാരും ഭൃഗുവിന്റെ നേതൃത്വത്തിലുള്ള മഹാമുനിമാരും തീർച്ചയായും പ്രകൃതിയുടെ അധമ ഗുണങ്ങളായ രജസിൽ നിന്നും തമസിൽ നിന്നും സ്വതന്ത്രരാണ്. എന്നിരുന്നാലും ഞങ്ങൾ സത്വഗുണത്തിലാണെങ്കിൽ പോലും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ കർമ്മങ്ങൾ ഗ്രഹിക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല. അങ്ങനെ പറയുന്നത് ധർമ്മരാജൻ അല്ലെ. യമരാജൻ സൂര്യദേവന്റെ പുത്രൻ അല്ലെ, ധർമ്മരാജൻ എന്ന് പറഞ്ഞു. ആ ധർമ്മരാജൻ തന്നെയാണ് യമരാജൻ എന്നറിയുന്നത്. ആ സ്ഥിതിക്ക് ഈശ്വരനെ അറിയാൻ മായാശക്തിയുടെ കീഴിൽ വൃഥാ അഭ്യൂഹങ്ങൾ നടത്തുന്ന മറ്റുള്ളവരെ കുറിച്ചിട്ട് എന്തു പറയാനാണ്? അപ്പോ ഇവരൊക്കെ മഹാത്മാക്കളാണ് അല്ലെ. നേരത്തെ 12 മഹാജനങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട് അല്ലെ. ഇവരൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടതാണ് അല്ലെ. അത്രയും ഭഗവാനുമായിട്ട് അടുത്ത് നിൽക്കുന്നവരാണ് അല്ലെ. അതിലൊരാൾ തന്നെയാണ് യമരാജൻ അല്ലെ. അപ്പോ ഇത്രയും മഹാത്മാക്കളായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയില്ല. ഞങ്ങൾക്ക് ആ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ ഗ്രഹിക്കാനായിട്ടുള്ള കഴിവില്ല എന്ന്. അപ്പൊ സാധാരണക്കാരെ കുറിച്ചിട്ട് എന്താണ് പറയേണ്ടത്? ഈ മായാശക്തിയുടെ കീഴില് വെറുതെ അഭ്യൂഹങ്ങൾ നടത്തുന്ന മറ്റുള്ളവരെ കുറിച്ചിട്ട് എന്ത് പറയാനാണെന്നാണ്. ഇതേപോലെ ബ്രഹ്മാവും പറയുന്നു. നമ്മൾ പഠിക്കും ദശമസ്കന്ധത്തിൽ ബ്രഹ്മാവ് പറയുന്നു, ജാനന്തയേവ ജാനന്തു കിം ബഹുത്വാ നമേ പ്രഭു മനസോ വപുസോ വാചോ വൈഭവം തവ ഗോചരഃ. ജാനന്തയേവ ജാനന്തു കിം ബഹുത്വാ നമേ പ്രഭു മനസോ വപുഷോ വാചോ വൈഭവം തവ ഗോചരഃ. ബ്രഹ്മാവ് പറയുന്നു, എനിക്ക് കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയാം എന്ന് പറയുന്നവരുണ്ട്. അവരങ്ങനെ തന്നെ കരുതിക്കോട്ടെ. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ, ഒന്നു മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അങ്ങയുടെ വൈഭവങ്ങൾ എനിക്ക് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ എത്തിച്ചേരാനാവുന്നതല്ല. ബ്രഹ്മാവ് അല്ലെ. ഈ പ്രപഞ്ചത്തിലെ ആദ്യത്തെ സൃഷ്ടിയാണ് ഭഗവാൻ അല്ലെ. ചതുർമുഖനായിട്ടുള്ള 4 തലകളുള്ള ബ്രഹ്മാവ്, 4 മുഖങ്ങളോട് കൂടിയിട്ടുള്ള ബ്രഹ്മാവ് പറയുന്നു, എനിക്ക് ഭഗവാനെ കുറിച്ചിട്ട്
കൂടുതലായിട്ടൊന്നും അറിയില്ല. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതല്ല അങ്ങയുടെ വൈഭവങ്ങൾ. അങ്ങനെ പറയുന്ന ധാരാളം ആൾക്കാരുണ്ട് അല്ലെ. എനിക്ക് കൃഷ്ണനെ കുറിച്ചിട്ട് എല്ലാം അറിയാം എന്ന് അറിയുന്ന ആൾക്കാരുണ്ട്. അവരങ്ങനെ തന്നെ കരുതിക്കോട്ടെ. എന്താണ്, അവര് വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ് അല്ലെ. നമുക്ക് ഈ ബദ്ധജീവാത്മാക്കൾക്ക് ഇവിടെ പല ന്യൂനതകളും ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അവരുടെ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. അതുപോലെ അവര് മായയാൽ അപഹരിക്കപ്പെട്ടിട്ടുള്ളവരാണ് അല്ലെ. യഥാർത്ഥ ജ്ഞാനം ലഭിച്ചു എന്ന് വരും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ പറ്റിക്കാനുള്ള പ്രവണത അല്ലെ, കളവ് ചെയ്യാനുള്ള പ്രവണത, ഇങ്ങനെ പല ന്യൂനതകളുമുണ്ട് അല്ലെ. എന്നാൽ ഇവരൊക്കെ ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലെ. നമ്മൾ നേരത്തെ ഭാഗവത തുടക്കത്തിൽ പഠിച്ചു. തേനേ ബ്രഹ്മഹൃദയാധികവി അല്ലെ. ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലാണ് അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, ചതുശ്ലോകി ഭാഗവതം 4 ശ്ലോകങ്ങളായിട്ടുള്ള ആ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ശക്തിയെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ നൽകുകയുണ്ടായി അറിവെന്നാണ്. അപ്പൊ ആ ബ്രഹ്മാവാണ് ഇവിടെ പറയുന്നത് എനിക്ക് ഭഗവാനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല എന്ന് അല്ലെ. ഓ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെപ്പോഴും അങ്ങനെയാണ്. അവരൊരിക്കലും അഹങ്കരിക്കില്ല. ഞാൻ വലിയ പണ്ഡിതനാണ്, എനിക്കെല്ലാം അറിയാം. ഓ, ബ്രഹ്മാവ് അത്രയും വിനയം കൊണ്ട് പറയുന്നു എനിക്ക് അറിയില്ല അല്ലേ. അതുപോലെ ഇവിടെ യമരാജനും പറയുന്നു എനിക്കും പൂർണ്ണമായിട്ടും ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ ഗ്രഹിക്കുവാനായിട്ടുള്ള കഴിവില്ല എന്ന് പറയും. ഇപ്പൊ നമ്മുടെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള എസ് സി ഭക്തിവേദാന്ത സ്വാമിസിലെ പ്രഭുപാദരും വിനയം കൊണ്ട് അങ്ങനെയാണ് പറയാറ്. ഭക്തി വേദാന്ത സ്വാമി അല്ലെ, അത്രയും വലിയ ആ ഒരു ഭക്തിയെ കുറിച്ചിട്ടും ഭഗവാന്റെ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എങ്കിലും പ്രഭുപാദർ പറഞ്ഞു എനിക്ക് ഒന്നും അറിയില്ല, എനിക്ക് അതിനുള്ള യോഗ്യതയില്ല എന്നാണ്. പല ആൾക്കാരും ഭഗവാന്റെ രാസലീലകളെ കുറിച്ചിട്ടൊക്കെ പറയാനായിട്ട് പ്രഭുപാദരെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പ്രഭുപാദ് ശിഷ്യന്മാരല്ല മറ്റുള്ള ആൾക്കാർക്ക് ഇപ്പോ ഞങ്ങൾക്ക് രാസലീലയെ കുറിച്ച് കേൾക്കണം. പ്രഭുപാദർ പറഞ്ഞു നിങ്ങൾക്ക് അത് കേൾക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടാവും, യോഗ്യത ഉണ്ടാവും, എന്നാൽ എനിക്ക് ഇത് പറയാനായിട്ടുള്ള യോഗ്യതയില്ല എന്ന് പറയും. ഇപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ, അങ്ങനെയുള്ള ആ പ്രഭുപാദർ അങ്ങനെ പറയാൻ അല്ലേ. എന്നാൽ ഇത് നമുക്ക് കാണാം പല ആൾക്കാരും രാസലീലയെ കുറിച്ചൊക്കെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നതാണ്. പ്രഭുപാദർ പറയുന്നു ശ്രീമദ് ഭാഗവതം നമ്മൾ 1-ാം സ്കന്ധം മുതൽ 9-ാം സ്കന്ധം വരെ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ദശമസ്കന്ധത്തിലേക്ക് കടക്കാം. ആദ്യം ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് മതി ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള അത്രയും ഗോപ്യമായിട്ടുള്ള ലീലകളെ കുറിച്ചിട്ട് പഠിക്കുക എന്ന്. എന്നാൽ പലരും ആൾക്കാരും ഇങ്ങനെ കാണാം, അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങള് എന്താണ്, അവര് ഭഗവാന്റെ ആ അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ ഇവിടെ ഭൗതിക ലോകത്തിലുള്ള തരം താണ കാമവുമായിട്ട് താരതമ്യപ്പെടുത്തുന്നു അല്ലെ. പല സീരിയലുകളും മറ്റുമൊക്കെ വരുന്നു, അവരൊക്കെ അങ്ങനെയാണ് കണക്കാക്കുന്നത്. ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് ശ്രീമതി രാധാറാണി അല്ലെ. ആ രാധാറാണിയുടെ വിസ്തരണങ്ങളാണ് മറ്റുള്ള ഗോപികമാരൊക്കെ. ഇതൊന്നും അറിയാത്ത വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ ഈ ഭൗതിക ലോകത്തിലുള്ള കാമം അല്ലെ, ഇവിടെ സ്നേഹമില്ല പ്രേമമില്ല, ഇത് കാമമാണ് അല്ലെ, അതുപോലെയാണ് ഭഗവാന്റെ ലീലകളും എന്ന് കണക്കാക്കിയിട്ട് അവർ അതിനെയോട് സാദൃശ്യപ്പെടുത്തിയിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരിക്കലും ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും ഞങ്ങൾക്കെല്ലാം അറിയാമെന്ന് പറയാറില്ല. പ്രഭുപാദരെ ഒരിക്കലും അങ്ങനെ വിസ്തരിച്ചില്ല. എന്താണ്, അവരൊക്കെ അതിനുള്ള ആ ഒരു നിലവാരത്തിൽ എത്തിയിട്ടില്ല. പ്രഭുപാദർ എന്നാൽ അവരെ കുറ്റം പറയുന്നില്ല അല്ലെ, അവരോട് നിങ്ങളെ യോഗ്യത തന്നെയായിരിക്കും, എന്നാൽ എനിക്ക് യോഗ്യതയില്ല എന്ന്.
അതിന് ഭാഗത്ത് പറഞ്ഞു, ഈ ഭൗതിക സൃഷ്ടിക്കുള്ള മനുഷ്യരും മറ്റു ജീവികളും പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടും. പ്രകൃതിയുടെ അടിസ്ഥാന ഗുണങ്ങളായ രജസിനാലും തമസിനാലും നിയന്ത്രിക്കപ്പെടുന്നവർക്ക് ഈശ്വരനെ മനസ്സിലാക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ദേവന്മാരും മഹർഷികളും ഉൾപ്പെടെ സത്വഗുണത്തിലുള്ളവർക്ക് പോലും പരമദിയോതപുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങൾ ഗ്രഹിക്കാൻ കഴിവില്ലെന്ന് ഈ ശ്ലോകങ്ങളിൽ വിവരിക്കും. അതേസമയം ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവൻ എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീതനാണ്. അതുകൊണ്ട് എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീന്ദ്രിയരായ ഭക്തന്മാർക്കൊഴികെ മറ്റാർക്കും തന്നെ മനസ്സിലാക്കാനാവില്ലെന്ന് ഭഗവാൻ സ്വയം പറയുന്നു. ഭക്ത്യാമാം അഭിജാനാതി. എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാർക്ക്, എപ്പോഴും ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നൽകുന്നു. അല്ലെ, നമ്മൾ പഠിച്ചു ഭഗവത്ഗീത ബുദ്ധിയോഗം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയോഗം ആരാ തരുക? ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. അല്ലെ, അപ്പൊ അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തില് വേറെ സ്ഥലങ്ങളിൽ യുധിഷ്ഠിര മഹാരാജാവിനോട് ഭീഷ്മദേവൻ പറയുന്ന കാര്യങ്ങളും പ്രഭുപാദരിയോട് പറയും. അലയോ രാജാവേ, ഭഗവാന്റെ പദ്ധതി ആർക്കും അറിയാൻ കഴിയില്ല. മഹാന്മാരായ തത്വചിന്തകർ സവിസ്തരം അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവർ പരിഭ്രാന്തരാണ്. അതിനാൽ ആർക്കും ഊഹാപോഹജ്ഞാനത്താൽ ഭഗവാനെ അറിയാൻ കഴിയില്ല. വാസ്തവത്തിൽ ഈ ഊഹാപോഹങ്ങൾ ഒരുവനെ സംഭ്രമിപ്പിക്കുന്നു. ഇതും ഭഗവത്ഗീതയിൽ ഭഗവാൻ ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പദ്ധതി ആർക്കും അറിയാൻ കഴിയില്ല എന്നാണ്. ആ മഹാഭാരത യുദ്ധത്തിൽ തന്നെ എത്രയെത്രയോ ലീലകൾ ഭഗവാൻ ചെയ്തിട്ടുണ്ടായില്ലേ? ഭഗവാൻ ഞാൻ ആരുടെ പക്ഷത്തും ചേരുന്നില്ല, ഞാൻ ആയുധമെടുക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞെങ്കിലും ഭഗവാൻ തന്നെയാണ് കൗരവരെ വധിക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത്. അല്ലെ, നമുക്കറിയാം ഓരോരോ ആൾക്കാരെയും എങ്ങനെ വധിക്കണം, അല്ലെ, ഏതൊക്കെ തരത്തിൽ വധിക്കണം, ആരെയൊക്കെ എപ്പോഴൊക്കെ ഏത് രീതിയിൽ വധിക്കണം, അല്ലെ, ഇതൊക്കെ ഭഗവാൻ തന്നെയാണ് അവർക്ക് ഉപദേശങ്ങൾ നൽകിയത്. അല്ലെ, രഥം നിയന്ത്രിച്ചിട്ട് ഭഗവാനായിരുന്നു ഓരോരോ ആൾക്കാരുടെ നേർക്കും രഥം കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ്? ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് പാണ്ഡവർ, അല്ലെ, പ്രത്യേകിച്ചുമാർക്ക്. അപ്പോ ഭഗവാന്റെ പദ്ധതികള് ആർക്കും തന്നെ മനസ്സിലാക്കാൻ, അല്ലെ, ഭീഷ്മപിതാമഹൻ ഭഗവാന്റെ ശുദ്ധഭക്തനാണ്, അല്ലെ, സാഹചര്യം കൊണ്ട് മറുപക്ഷത്തായി, കൗരവരുടെ പക്ഷത്തായി, അല്ലെ. എങ്കിലും നമ്മൾ നേരത്തെ ഭീഷ്മപിതാമഹന്റെ പ്രാർത്ഥനകളൊക്കെ പഠിക്കുന്നുണ്ട്. ഭീഷ്മദേവൻ എന്താണ്? ആ യുദ്ധമുഖത്ത് വെച്ചിട്ടും ഭഗവാനെ തന്നെയാണ് എപ്പോഴും സ്മരിച്ചുകൊണ്ടിരുന്നത്. അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു പാർത്ഥസാരഥി രൂപം ഭഗവാൻ. അപ്പൊ അത്രയും ഭഗവാൻ അവിടെ യുദ്ധക്കളത്തിൽ പൊടിയൊക്കെ പുരണ്ടു ഉയർത്തിട്ടൊക്കെ നിൽക്കുന്ന ആ ഒരു രൂപം, അല്ലെ, ഒരു യുദ്ധക്കളത്തിൽ അങ്ങനെ എന്താ പറയാ, അത്രയും സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ എല്ലാ രൂപങ്ങളും സുന്ദരമാണ്. അത് ശുദ്ധഭക്തന്മാർക്ക് അതങ്ങനെ കാണാൻ സാധിക്കും, അല്ലെ. അപ്പൊ എങ്കിലും ഭഗവാൻ അനേകം മനോഹരങ്ങളായിട്ടുള്ള രൂപങ്ങളുണ്ട്, അല്ലെ, വേറെയും ഓർക്കാനായിട്ട്. എന്നാൽ ഇവിടെ എല്ലാ ദിവസവും ഭീഷ്മപിതാമഹൻ നേർക്കുനേരെ കാണുന്നത് ഭഗവാൻ ആ കയ്യില് ആ എന്താ പറയാ കടിഞ്ഞാണം പിടിച്ചിട്ട്, അല്ലെ, പാർത്ഥസാരഥിയായിട്ട് അർജുനന്റെ തേരാളിയായിട്ട് ഇവിടെ നിൽക്കുന്ന ആ രൂപമാണ്. അതിനെക്കുറിച്ച് തന്നെയാണ് സ്മരിച്ചത് എന്ന് പറയും, അല്ലെ. അവസാന നിമിഷവും ആ രൂപം ഓർത്തുകൊണ്ട് ഭഗവാനെ നേരിട്ട് കണ്ടുകൊണ്ട് തിരിച്ച് പാർത്ഥസാരഥി രൂപത്തിൽ ഭഗവാനുള്ള വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായിരുന്നു നമ്മൾ പഠിക്കുന്നത്, അല്ലെ. അപ്പോ ഭഗവാന്റെ ശുദ്ധഭക്തനാണ്, അല്ലെ. എന്നാൽ ആ ഒരു യുദ്ധത്തിലെ മറുവശത്ത് ചേരേണ്ടതായിട്ട് വന്നു. അപ്പൊ അങ്ങനെ പല ലീലകൾ നോക്കിയാലും ഭഗവാന്റെ ആ ലീലകള് ആർക്കും തന്നെ മനസ്സിലാവില്ല. ദ്രൗപതിയെ ദുശാസനും ആ ദുര്യോധനും കൂട്ടരും ഒക്കെ വസ്ത്രാക്ഷേപം ചെയ്തില്ലേ? അപ്പൊ അതിനെ കുറിച്ച് പറയുന്നത്, അതിന് ഭഗവാൻ ഒരിക്കൽ ഭഗവാന്റെ മുന്നിൽ ദുര്യോധനും ആ വസ്ത്രമില്ലാതെ മുന്നിൽ പെടുകയുണ്ടായിരുന്നു.
നമുക്കറിയാം ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തു അല്ലെ, സഭയിൽ വെച്ച്. നമ്മൾ നേരത്തെ വില്ലമംഗല സ്വാമി പാടുന്നത് അല്ലെ, ഒരു സഭയിൽ വെച്ചിട്ട് വസ്ത്രം അഴിച്ചതിനെ കുറിച്ച് അല്ലെ. അപ്പോ ഇതേപോലെ ഒരു സാഹചര്യം ദുര്യോധനും ഉണ്ടായത്. ദുര്യോധനെ യുദ്ധം ജയിക്കുവാനായിട്ട്, നല്ല ശക്തി ലഭിക്കുവാനായിട്ടുള്ള ഒരു ശക്തി ലഭിക്കുവാനായിട്ട് ഗാന്ധാരിയുടെ അനുഗ്രഹം തേടുകിன்ற, അമ്മയുടെ അനുഗ്രഹം നേടാനായിട്ട് പോവുകയുണ്ടായി. അപ്പൊ പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഇത്രയും കാലം കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് അല്ലെ, ഭർത്താവ് അന്ധനാണെന്ന് അറിഞ്ഞത് മുതൽ കണ്ണുകൾ കെട്ടിയിട്ട് ജീവിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നീ എൻ്റെ അടുത്ത് യാതൊരു വസ്ത്രവുമില്ലാതെ എൻ്റെ അടുത്ത് വരണം. ഞാൻ നിന്റെ ശരീരം മുഴുവനായിട്ടും അത്രയും തപശക്തി ഞാൻ നിനക്ക് നൽകാം, നിന്റെ എല്ലാ ഭാഗങ്ങൾക്കുമായിട്ട്. ഇങ്ങനെ പോകുന്ന അവസരത്തില്, ഗാന്ധാരിയുടെ അടുത്തേക്ക് പോകുന്ന അവസരത്തില് ഭഗവാൻ അവിടെ ഇവിടെ നിന്നോ പ്രത്യക്ഷപ്പെടുകയുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് ദുര്യോധനെ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ സ്വബോധമൊക്കെ പോയോ? നീ എന്താണ് ഇങ്ങനെ പ്രസവിച്ച ഉള്ള ഒരു കുട്ടിയെ പോലെ, ചെറിയൊരു കുട്ടിയെ പോലെ ഇങ്ങനെ നഗ്നനായിട്ട് പോകുന്നു? അപ്പോഴേ ദുര്യോധന അവിടെ നിന്നൊക്കെ മറിഞ്ഞ് ഭഗവാനെ കാണാത്ത രീതിയിലൊക്കെ മറിഞ്ഞിട്ടൊക്കെ ഒളിച്ചു നിൽക്കുകയുണ്ടായെന്നത്. അവസാനം എവിടേക്കാണ് പോകുന്നത്? നീ എന്താണ് ഇങ്ങനെ, നിന്റെ സ്വബോധം നഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെ കാണാനോ ഇങ്ങനെയുള്ള അവസ്ഥയിലോ? നീ ചെറിയ കുട്ടിയല്ലല്ലോ, നീ ഇപ്പോ വലിയ ആളായില്ല, ഇങ്ങനെയാണോ പോവുക? നീ അല്പമെങ്കിലും നിനക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അല്പമെങ്കിലും മറച്ചു കൊണ്ടുപോകൂ എന്ന് പറഞ്ഞു. പ്രൈവറ്റ് പാർട്സ് എങ്കിലും നിങ്ങൾ മറച്ചിട്ട് പോകണമെന്ന്. അങ്ങനെ അവസാനം ഒരു കൈ കൊണ്ട് അവിടെ പിടിച്ച്, ഒരു കൈ കൊണ്ട് തൊടയിലൊക്കെ പിടിച്ചിട്ട് അവിടെ പോവുകയുണ്ടായിരുന്നു. അപ്പൊ ഇത് ഭഗവാന്റെ പ്ലാൻ ആയിരുന്നു അല്ലെ. ഒരു തൊടയിൽ അടിച്ചിട്ടാണ് ദുര്യോധനെ വധിക്കുന്നത് അല്ലെ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഗാന്ധാരിയുടെ തപശക്തി പ്രകാരം അത്രയും ശക്തിമത്തായിരുന്നു. വേറെ ഒരു മറച്ചു പിടിച്ചിട്ടുണ്ടായിരുന്ന ഒരു കൈ അവിടെയും എന്താ പറയാ, ഒരു സീക്രട്ട് ആയിട്ടുള്ള ഭാഗത്തും ഒരു കൈ തൊടയിലും വെച്ചു. അപ്പൊ തൊടയിൽ അടിച്ചിട്ടാണ് വധിക്കാനായിട്ട് പറഞ്ഞത് അല്ലെ. അപ്പോ അങ്ങനെ ഭഗവാന്റെ ചെയ്യുന്ന ലീലകൾ ആർക്കും ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഇവിടെ ഭീഷ്മ പിതാമഹൻ തന്നെ പറയുന്നതായിട്ടും പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഇപ്പൊ ഭഗവത്ഗീതയും പറയുന്നു, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതസിദ്ധേയതാമഭിസിദ്ധാനാം കശ്ചിന്മാമീതി തത്വ. ആയിരക്കണക്കിന് മനുഷ്യരിൽ ഒരാൾ പരിപൂർണതയ്ക്ക് വേണ്ടി ഉദ്യമിച്ചേക്കാം. പരിപൂർണത നേടിക്കഴിഞ്ഞ സിദ്ധന്മാർക്കിടയിൽ പോലും ഭക്തി പ്രക്രിയ, ഭക്തിയുത സേവനം സ്വീകരിച്ച ഒരാൾക്ക് മാത്രം കൃഷ്ണനെ അറിയാൻ കഴിയുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിക്കുന്നു, ബഹുനാം ജന്മനാമന്ദേ നാനവാൻ മാൻ പ്രപദ്യന്തേ വാസുദേവ സർവമിതിം സമഹാത്മാ സുവർണം. ഭഗവാനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയാൽ തന്നെ അത്രയും സുദുർലഭമായി, അത്രയും ചുരുക്കം ആൾക്കാർ ഇവിടെ പറയുന്നു. അങ്ങനെ ധാരാളം ആൾക്കാർ പരിപൂർണതയ്ക്ക് വേണ്ടി ഉദ്യമിക്കുന്നു. അതിൽ തന്നെ കുറച്ചു പേര് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയുന്നുള്ളൂ അല്ലെ. അതിൽ തന്നെ നമ്മൾ നേരത്തെ സൃഷ്ടിയെ കുറിച്ചൊക്കെ പഠിക്കുന്ന അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടായി അല്ലെ. ഇതിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് ബ്രാഹ്മണരാണെന്നും അല്ലെ, ബ്രാഹ്മണരിൽ തന്നെ വേദങ്ങൾ പഠിച്ചവരാണ് അല്ലെ, വേദങ്ങൾ പഠിച്ചവരിൽ തന്നെ ഇത് മനസ്സിലാക്കിയിരിക്കുന്നവരാണെന്നും അത് മനസ്സിലാക്കിയവരിൽ തന്നെ അത് ജീവിതത്തിൽ പകർത്തുന്നവര് അല്ലെ, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠരൊക്കെ പറയുന്നത്. ഇങ്ങനെ ധാരാളം ആൾക്കാർ പരിപൂർണതയ്ക്ക് വേണ്ടി ഉദ്യമിക്കുന്നു. എന്നാൽ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സറണ്ടർ ആയിരിക്കുന്നവർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നു. അപ്പൊ 16-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്,
ഒരു ഉദാഹരണം പറഞ്ഞു. ശരീരത്തിലെ വിവിധ അവയവങ്ങൾക്ക് കണ്ണിനെ കാണാൻ കഴിയാത്ത പോലെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമോന്നതനായ ഭഗവാനെ കാണാൻ ജീവസത്തങ്ങൾക്ക് കഴിയില്ല. ഇന്ദ്രിയങ്ങളാലും മനസ്സുകൊണ്ടും ജീവവായുവിനാലും ഹൃദയത്തിനുള്ളിലെ വിചാരങ്ങൾ കൊണ്ടും വാക്കുകളുടെ ശബ്ദസ്പന്ദനങ്ങൾ കൊണ്ടും ജീവസത്തകൾക്ക് പരമോന്നതനായ ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ കഴിയില്ല. ശരീരത്തിലെ വിവിധ അവയവങ്ങൾ അല്ലെ, അവർ പ്രഭുപാദർ പറയുന്നു ഭാവാർത്ഥത്തില് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ കണ്ണിനെ കാണാൻ ശക്തിയില്ലെങ്കിൽ കണ്ണ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ ചലനങ്ങൾക്ക് മാർഗദർശനം നൽകും. നമ്മുടെ കാലുകൾക്കോ കൈകൾക്കോ ഒന്നും കണ്ണിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല അല്ലെ. എന്നാൽ കണ്ണുള്ളത് കൊണ്ടാണ് ഇവരെല്ലാം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നത് അല്ലെ. ഇപ്പൊ നമ്മള് ഒരു കാലുകൊണ്ട് നടക്കുമ്പോഴൊരു എന്തെങ്കിലും അപകടങ്ങൾ അല്ലെ, ഒരു കുഴിയോ അല്ലെ വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് കാണിച്ചു തരുന്നു അല്ലെ. അപ്പൊ കാലവിടെ നിൽക്കും അല്ലെ. അതുപോലെ ഓരോ കാര്യങ്ങൾ തൊടുവാനും ഒക്കെ കണ്ണ് കൊണ്ട് കാണുന്നത് കൊണ്ട് കൈകൾ കൊണ്ട് സ്പർശിക്കുന്നു അല്ലെ. ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ തീ അല്ലെ വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൈകൊണ്ട് തൊടാൻ പറ്റാതെ അല്ലെ, കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ട് അത് തീയാണ് അല്ലെ, അത് തൊട്ടാൽ കൊള്ളും അല്ലെ. അപ്പൊ അതുകൊണ്ട് അത് തൊടുന്നില്ല. അപ്പൊ അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും വേണ്ടുന്ന സഹായങ്ങളൊക്കെ നൽകുന്നത് ആരാണ്? കണ്ണാണ് അല്ലെ. കണ്ണ് അവിടെ പണിമുടക്കുന്ന കണ്ണ് അല്ലെ. ഞാനെന്തിനാണ് മറ്റുള്ളവരൊക്കെ സഹായിക്കേണ്ടത്, ഞാനിവിടെ അടച്ചു നിൽക്കാം എന്ന് പറഞ്ഞാൽ എന്താണ്? കാല് മുട്ടി എവിടെയെങ്കിലും വീഴും, കാല് ഇല്ലേ, കാൽ എന്താ പറയാ വഴി തെറ്റിട്ട് എവിടെയും കുഴിയിലൊക്കെ വീഴും, കൈകളൊക്കെ എന്തെങ്കിലും അപകടത്തിൽപ്പെടും, അങ്ങനെ എല്ലാം താറുമാറാണ് അല്ലെ. അപ്പോ എന്റെ പ്രഭുപാദർ പറയുന്നു, അതുകൊണ്ട് ഭഗവാൻ അല്ലെ നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അപ്പോ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് കഴിയുന്നില്ല അല്ലെ. അപ്പൊ അത് വിചാരിച്ചിട്ട് ഭഗവാൻ ഇല്ല എന്നല്ല അല്ലെ. പലരും പറയും ഭഗവാൻ ഉണ്ടെങ്കിലേ കാണിച്ചു തന്നാട്ടെ എന്ന് അല്ലെ. പ്രഭുപാദരുടെ അടുത്ത് ഇങ്ങനെ പറയുകയുണ്ട്, നിങ്ങളൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ്, ഭഗവാനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? പ്രഭുപാദരെ കണ്ടിട്ടുണ്ട്, എങ്കിൽ എനിക്കും കാണിച്ചതാണ്. പ്രഭുപാദർ പറഞ്ഞു, എന്റെ ശിഷ്യന്മാരൊക്കെ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഭഗവാനെ കാണാം. ശിഷ്യന്മാരെന്താണ് ചെയ്യുന്നത്? 3:30 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് നല്ല തണുത്ത വെള്ളത്തിലൊക്കെ കുളിക്കുന്നു അല്ലെ. അപ്പോ പിന്നീട് 4 മണിയൊക്കെ ആവുമ്പോൾ അമ്പലത്തിലേക്ക് പോകുന്നു അല്ലെ. വൃന്ദാവനത്തിലൊക്കെ അവിടെ ഗുരുപൂജ, ആദ്യം അവിടെ പ്രഭുപാദർ സമാധിയിൽ പൂജ ഉണ്ടാവും അല്ലെ. പിന്നീടാണ് രാധാശ്യാം സുന്ദറിന്റെ കൃഷ്ണബലറാമിന്റെ ഒക്കെ പൂജ ഉണ്ടാവും അല്ലെ. അവിടെ സംസാര ദാവ ചൊല്ലിക്കൊണ്ട് അവിടെയാണ് പൂജ നടക്കുക പ്രഭുപാദ സമാധി അല്ലെ. പിന്നീട് ഇപ്പുറമാണ് കൃഷ്ണബലറാമിലെ, അവിടെയാണ് വിഭാവരി ശേഷ എന്നുള്ള ആ കീർത്തനം ചൊല്ലിക്കൊണ്ടുള്ള ആരതി നടക്കും അല്ലെ. അപ്പൊ അവര് സാധാരണ രീതിയിൽ മംഗളാരതി ഒക്കെ 4:30 നടക്കുമ്പോൾ അവിടെ 4 മണിക്ക് ശേഷം തന്നെ തുടങ്ങും, 4 മണി കഴിയുന്നത് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം അവിടുന്ന് പ്രഭുപാദ സമാധിയിൽ പൂജ കഴിഞ്ഞിട്ടാണ് ഇപ്പുറം രാധാശ്യാം സുന്ദറിനും കൃഷ്ണബലറാമിനൊക്കെ മംഗളാരതി നടക്കുന്നത്. അപ്പൊ അങ്ങനെ വൃന്ദാവനത്തിൽ പ്രത്യേകിച്ചും അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് അല്ലെ. അപ്പൊ അവരൊക്കെ അത്രയും രാവിലെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ചിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ഏർപ്പെടുന്നു അല്ലെ. അതുപോലെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. അപ്പൊ ഇവര് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിനക്കും കാണാൻ പറ്റുമെന്ന്. എന്നാൽ അതിന് തയ്യാറല്ല. ഭഗവാൻ ഉണ്ടെങ്കിൽ കാണിച്ചു. ഇപ്പൊ നമ്മുടെ ഈ ചർമ്മചക്ഷുസ് കൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല അല്ലെ. ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹ, ആ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപം കാണാനായിട്ടുള്ള കഴിവില്ല അല്ലെ. എങ്കിലും ഭഗവാൻ അതീവ കാരുണ്യവാനാണ്. നമുക്ക് എന്തൊക്കെ വസ്തുക്കൾ കാണാൻ സാധിക്കുമോ ഭഗവാൻ അതിൽ അവതരിക്കുന്നു അല്ലെ. അർച്ചാമൂർത്തികളായിട്ട് ഭഗവാൻ നമുക്ക് ദർശനം നൽകുന്നു. അതുപോലെ
നമുക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് അവസരം തരും. നമുക്ക് ഈ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം കാണാനായിട്ടുള്ള കഴിവില്ല. അല്ലെ? ബ്രഹ്മസംഹിതയിൽ പറഞ്ഞു, പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു. പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദൃശ്യനാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ എപ്പോഴും കാണാൻ സാധിക്കും. സദൈവ ഹൃദയേഷു യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാവശ്യം. ആ ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ ഭക്തന്മാരുടെ ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇങ്ങനെയുള്ള ബദ്ധജീവാത്മാക്കളായിരിക്കുന്ന ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഭഗവാൻ നമുക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. അല്ലെ? നമുക്ക് കാണാൻ പറ്റുന്ന ഭൗതിക വസ്തുക്കളായിട്ടുള്ള മരം, കല്ല്, അല്ലെ, ശില, അപ്പൊ അങ്ങനെയുള്ള ലോഹം, അങ്ങനെയുള്ള വസ്തുക്കളിലൊക്കെ ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ അത് വിചാരിച്ചിട്ട് ആ ഒരു വസ്തുവല്ല, അല്ലെ, അതിൽ ഭഗവാന്റെ ഒരു മരത്തിലായാലും ഒരു ശിലയിലായാലോ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം കുത്തി തീർത്തു കഴിഞ്ഞാൽ അത് പിന്നീട് ആ വസ്തുവല്ല, അത് പിന്നെന്തായി? ഭഗവാനായി. അല്ലെ? അപ്പൊ ഭഗവാൻ ഇവിടെ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം. ഇവിടെ ഭഗവാൻ പ്രത്യേക കാരുണ്യം നൽകാനായിട്ട് ഭഗവാൻ അർച്ചാമൂർത്തിയായിട്ട് അവതരിക്കുന്നു. ഇതിനെ കുറിച്ചിട്ടൊക്കെ ശ്രീമദ് ഭാഗവതം 11ാം സ്കന്ധത്തിലൊക്കെ വിശദീകരിക്കുന്നുണ്ട് അവർക്ക് ഭഗവാൻ നൽകുന്ന ഉപദേശങ്ങൾ. അപ്പോ ഇങ്ങനെയുള്ള അല്ലെ, അതുകൊണ്ട് മരത്തിലൊക്കെ ദാരുബ്രഹ്മനായിട്ട് ജഗന്നാഥ ഭഗവാനൊക്കെ അല്ലെ മരത്തിൽ അവതരിച്ചിരിക്കുന്നു. അതുപോലെ ശിലയായിട്ട് അല്ലെ സാലഗ്രാം ശിലകൾ ഭഗവാൻ അവതരിക്കും. രാധാരമണൊക്കെ അല്ലെ സാലഗ്രാം ശിലയിൽ നിന്നും ഭഗവാൻ. അപ്പൊ അങ്ങനെ ഓരോരോ ഭഗവാന് ഓരോരോ രീതിയിലും അല്ലെ ലോഹങ്ങളിൽ ഭഗവാൻ അവതരിക്കുന്നു, ലോഹത്തിന്റെ രൂപത്തിലുള്ള വിഗ്രഹത്തിൽ. അപ്പൊ അങ്ങനെ പല രീതിയിലും ഭഗവാൻ അല്ലെ. അതുപോലെ തന്നെ ചിത്രങ്ങള് അതും ഭഗവാൻ തന്നെയാണ്. ഫോട്ടോ ആണെന്ന് വിചാരിച്ചിട്ട് അത് എന്താ വെറും ഇതല്ല, അല്ലെ? അതും ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ അങ്ങനെ അനേകം വസ്തുക്കളിലൂടെ ഭഗവാൻ നമ്മോട് കാരുണ്യം നൽകും. അപ്പൊ അത് ഭക്തന്മാരെന്താണ്? അത് ഭഗവാനായിട്ട് കാണുന്നു. എന്നാൽ മറ്റുള്ള ആൾക്കാരെന്താണ്? അതൊരു സാധാരണ വസ്തുവായിട്ട് കാണും. അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ സാക്ഷി ഗോപാലിന്റെ രീതിയിൽ പറഞ്ഞ പ്രതിമാനഹിത്തു അല്ലെ, അങ്ങ് വെറും പ്രതിമയല്ല, അങ്ങ് നന്ദമഹാരാജാവിന്റെ പുത്രനാണ്. അല്ലെ? അതുകൊണ്ട് അങ്ങേക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങേക്ക് നടക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അല്ലെ? ഇപ്പൊ ഭഗവാൻ ഉണ്ട്, എന്നാൽ അത് സാധാരണ ആൾക്കാർക്ക് അതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നാണ്. ഇങ്ങനെ ഇവിടെ പറഞ്ഞു, കണ്ണുകൾ കൊണ്ട് കാണുന്നത് കൊണ്ടാണ് മറ്റുള്ള അവയവങ്ങളൊക്കെ ചലിക്കുന്നതും മറ്റുമൊക്കെ, അല്ലെ? കാലുകളായാലും കൈകളായാലും ഒക്കെ. അതുപോലെ ഹൃദയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് മാർഗദർശനം നൽകുന്നതനുസരിച്ചിട്ടാണ് എല്ലാ ജീവസത്തകളും കർമ്മം ചെയ്യുന്നത്. ഭഗവാൻ സ്വയം ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചു, സർവസ്യജാഹം ഹൃദിസന്നിവിഷ്ടമത്തസ്മൃതിജ്ഞാനം അപോഹനം ചാനൻ. എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്തിട്ട് സ്മൃതിയും വിസ്മൃതികളും ജ്ഞാനത്തിനുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകുന്നു. അല്ലെ? ഭഗവാനാണ് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള നിർദ്ദേശങ്ങളും നൽകുന്നത്. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കും. എന്നിട്ടാണ് ഭഗവാനെ അന്വേഷിച്ച് പരക്കം പായുന്ന ആൾക്കാരൊക്കെ. അല്ലെ? ആ പരമാത്മാവിലോ ആത്മാവിലോ വിശ്വാസമില്ലാത്ത വെറും ഈ ശരീരമാണെന്ന് താനെന്നുള്ള ബോധത്തിലാണ് ജീവിക്കുന്നത്. പരമാത്മാവിന്റെ അനുവാദമില്ലാതെ ജീവസത്തയ്ക്ക് ഒന്നും ചെയ്യാനാവില്ല. പരമാത്മാവ് ഓരോ നിമിഷവും പ്രവർത്തിക്കുന്നു. പക്ഷെ ജീവസത്തയ്ക്ക് അവന്റെ ഇന്ദ്രിയങ്ങളുടെ കൗശലപ്രയോഗ പരമാത്മാവിന്റെ രൂപങ്ങളും കർമ്മങ്ങളും തിരിച്ചറിയാനാവില്ല. കണ്ണുകളുടെയും ശരീരാവയവങ്ങളുടെയും ഉദാഹരണം സമുചിതമാണ്. കാലുകൾക്ക് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ അവയ്ക്ക് കണ്ണുകളുടെ സഹായമില്ലാതെ മുന്നോട്ട് നടക്കാമെന്ന്. പക്ഷെ അത് അസാധ്യമാണ്. ഒരുവന് തന്റെ ഹൃദയത്തിനുള്ള പരമാത്മാവിനെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ കാണാൻ കഴിയില്ലെങ്കിലും അവന് അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശം അനിവാര്യമാണ്. ഇതാണ് ഭഗവാൻ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഉള്ളത് കൊണ്ടാണ്
ജീവാത്മാവിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ? അതുകൊണ്ട് അവർക്ക് കാണാൻ സാധിക്കാത്തതിനാൽ ഭഗവാൻ ഇല്ല എന്നുള്ളതല്ല പറയുന്നു. 17ാമത്തെ ശ്ലോകം പറയുന്നത്, പരമദിയോത്ത പുരുഷനായ ഭഗവാൻ സ്വയം പര്യാപ്തനും പൂർണ്ണ സ്വതന്ത്രനുമാണ്. മായാശക്തി ഉൾപ്പെടെ എല്ലാവരുടെയും യജമാനൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രൂപവും ഗുണങ്ങളും സവിശേഷതകളും. അതുപോലെ വൈഷ്ണവരായ അദ്ദേഹത്തിന്റെ ദൂതന്മാരും സൗന്ദര്യവും ശാരീരിക സവിശേഷതകളും അതീന്ദ്രിയ യോഗ്യതകളും മിക്കവാറും അദ്ദേഹത്തിൻ്റെതുപോലുള്ള സ്വഭാവമുള്ളവരുമാണ്. അവർ എല്ലായ്പ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഈ ലോകത്തിനുള്ളിൽ കറങ്ങി നടക്കുന്നു. ഇപ്പൊ ഭഗവാനെ കുറിച്ച് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപങ്ങളിൽ ഭാഗവതത്തിനും അല്ലെ മറ്റു പല സ്ഥലത്തും ഒക്കെ ബ്രഹ്മസംഹിതയിലും ഒക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു. ഭഗവാന്റെ ലോകത്തിലുള്ളവരും പ്രത്യേകിച്ചും വൈകുണ്ഠ ലോകങ്ങളിലുള്ളവരും അല്ലെ, അവര് 4 കൈകളുള്ള രൂപത്തിൽ തന്നെയാണ് പറയുന്നത്. നേരത്തെ വന്നിട്ടുള്ള വിഷ്ണുദൂതന്മാർക്കൊക്കെ 4 കൈകൾ ഉണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞു അല്ലെ. 4 കൈകളോട് കൂടിയിട്ടുള്ള വിഷ്ണുദൂതന്മാരാണ് അവിടെ വന്നിട്ടുള്ളത്. ഭഗവാന്റെ കൈകളുള്ള പോലെ തന്നെ ശംഖും ചക്രവും ഗദയും അല്ലെ പത്മവും ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ. ചില ആൾക്കാരുടെ കയ്യിൽ വാളുകൾ ഉണ്ടായിരുന്നു അല്ലെ. ഭഗവാനെ പോലെ തന്നെ മനോഹരമായിട്ടുള്ള രൂപം. നമ്മൾ നേരത്തെ മുക്തിയെ കുറിച്ചൊക്കെ പറയുന്നത് സാരൂപ്യ മുക്തി, ഭഗവാന്റെ അതേ രൂപത്തിലുള്ള അല്ലെ. സാലോക്യം ഭഗവാന്റെ ലോകത്തിൽ. ഭഗവാന്റെ ലോകത്തിൽ നിന്നും വന്നിട്ടുള്ളവരാണ് വിഷ്ണുദൂതന്മാര്. ഭഗവാന് സാരൂപ്യം, ഭഗവാനെ പോലെ തന്നെ രൂപത്തിലുള്ളവരായിരുന്നു അവരൊക്കെ, വിഷ്ണുദൂതന്മാരൊക്കെ. അവരുടെ ആ സൗന്ദര്യം കണ്ടിട്ട് നേരത്തെ പറയുകയുണ്ടായി അല്ലെ. യമകിങ്കരന്മാർ പറയുകയുണ്ടായി, നിങ്ങളെ കാണുമ്പോൾ വളരെ സുന്ദരന്മാരാണ്, എന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് തടസ്സം നിൽക്കുന്നു. ഞങ്ങളുടെ യമകിങ്കരന്മാരുടെ ജോലിയെ തടസ്സം എന്താണ്? അവരുടെ ജോലി എന്താണ്? ഈ അജാമിളിനെ കൊണ്ടുപോകാനായിട്ട് അല്ലെ. എന്നാൽ അതിനെ തടസ്സപ്പെടുത്തുന്നു എന്ന് പറയുന്നുണ്ട്. കാണാൻ നിങ്ങൾ വളരെ സുന്ദരനാണ് നേരത്തെ തന്നെ യമകിങ്കരന്മാർ തന്നെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ യമരാജൻ അത് ഒന്നുകൂടി ഉറപ്പിക്കുന്നു, ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള അവരും ഭഗവാനെ പോലെ തന്നെ സുന്ദരന്മാരാണ് എന്നുള്ള കാര്യം. യമരാജൻ പരമോന്നത നിയന്താവായ പരമദിവ്യത്വ പുരുഷൻ ഭഗവാനെ വർണ്ണിക്കുക. പക്ഷെ യമദൂതന്മാർക്ക് അജാമിളുമായുള്ള ഏറ്റുമുട്ടലിൽ തങ്ങളെ പരാജയപ്പെടുത്തിയ വിഷ്ണുദൂതന്മാരെ കുറിച്ച് അറിയാനായിരുന്നു ആകാംക്ഷ. യമരാജൻ അതുകൊണ്ട് വിഷ്ണുദൂതന്മാരെ അവരുടെ ശാരീരിക സവിശേഷതകളും അതീന്ദ്രിയ യോഗ്യതകളും സ്വഭാവത്തിലും പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോട് സാദൃശ്യപ്പെടുത്തി സംസാരിച്ചു. മറ്റു വാക്കുകൾ, വിഷ്ണുദൂതന്മാർ അഥവാ വൈഷ്ണവർ മിക്കവാറും പരമോന്നതനായ ഭഗവാനോളം തന്നെ യോഗ്യരാണ്. വിഷ്ണുദൂതന്മാർ വിഷ്ണു ഭഗവാനേക്കാൾ ശക്തി കുറഞ്ഞവരെന്ന് യമരാജൻ യമദൂതന്മാരെ അറിയിച്ചു. വിഷ്ണു യമരാജനേക്കാൾ ഉന്നതനായതിനാൽ വിഷ്ണുദൂതന്മാരും യമൻ ദൂതന്മാരെക്കാൾ ഉന്നതരാണ്. അതുകൊണ്ട് വിഷ്ണുദൂതന്മാരാൽ സംരക്ഷിക്കപ്പെടുന്ന വ്യക്തികളെ സ്പർശിക്കാൻ യമദൂതർക്കാവില്ല. യമരാജൻ എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകനാണെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ വിഷ്ണുദൂതന്മാരെന്ന് പറയുന്നതും ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരെ യമകിങ്കരന്മാരെക്കാളും ഉന്നതരായിട്ടുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞു. അപ്പൊ ആ വിഷ്ണുദൂതന്മാരുടെ സംരക്ഷണത്തിലുള്ള ഒരാൾക്കാരെ നിങ്ങൾക്ക് സ്പർശിക്കുവാനുള്ള അനുവാദമില്ല എന്നാണ്. നേരത്തെ അതായിരുന്നു അല്ലെ. ഇത്രയും അപമാനത്തോടെയാണ് വന്നിട്ടുള്ളത്. ജീവിതത്തില് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഞങ്ങൾ എത്രയോ ആൾക്കാരെ യമപുരിയിലേക്ക് അല്ലെ, യമരാജന്റെ അടുത്തേക്ക് കൊണ്ട് ഇതുവരെ ആരും തടസ്സം നിന്നിട്ടില്ല. എന്നാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് 4 സുന്ദരന്മാരായിട്ടുള്ള ആൾക്കാർ, 4 കൈ ചതുർഭുജങ്ങളോട് കൂടിയിട്ടുള്ള 4 ആൾക്കാർ വന്നിട്ട് ഞങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്തുകയുണ്ടായി അല്ലെ. അതുകൊണ്ടാണ് വേഗത്തിൽ അവിടെ നിന്ന് പോവുകയുണ്ടായത് അല്ലെ. ഞങ്ങളുടെ എന്താ പറയാ, അവരുടെ യജമാനായിട്ടുള്ള ധർമ്മരാജനോട് യമരാജനോട് ഇതിനെപ്പറ്റി ചോദിക്കുകയുണ്ടായി അല്ലെ. ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തിരുന്നത് എന്നൊക്കെ പറഞ്ഞു അല്ലെ. ഭഗവാനെ കുറിച്ചിട്ട്, ഭഗവാന്റെ പരമാധികാരത്തെ കുറിച്ചിട്ടൊക്കെ ഇവിടെ വർണ്ണിക്കുക. എന്നാൽ അവർക്ക് കൂടുതൽ
താല്പര്യം അവരെ തടഞ്ഞിട്ടുള്ള ഈ ആൾക്കാർ ആരാണെന്നാണ് അറിയേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ യമരാജൻ പറയുന്നു, വിഷ്ണുദൂതന്മാർ വിഷ്ണുവിനെ പോലെ തന്നെ ശക്തിയുള്ളവരാണ്. അപ്പോൾ ആ വിഷ്ണു ദൂതന്മാരുടെ സംരക്ഷണത്തിലുള്ള ഒരാളെ തൊടുവാൻ നിങ്ങൾക്ക് അനുവാദമില്ല എന്നുള്ള കാര്യം. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, बताए गौर प्रेमानंदी हरे കൃഷ്ണ. അപ്പൊ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. എന്താ പറയാ, ആ ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യം അല്ലെ. നേരത്തെ വിഷ്ണുദൂതന്മാര് ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യം പറഞ്ഞ് അല്ലെ, അതുപോലെ തന്നെ അതൊന്നുകൂടി ഉറപ്പിക്കുന്നു യമരാജൻ തന്നെ ആ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യവും ആ തിരുനാമം ജപിക്കുന്നവർ ഭഗവാൻ എത്ര പ്രിയപ്പെട്ടവരാണെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഭഗവാനെ മറന്നു ജീവിക്കുന്നവർ അല്ലെ, അവരെ പിടിച്ചുകൊണ്ടുവരാനായിട്ട് യമകിങ്കരന്മാരോട് നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്യും. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. ആനന്ദപുരി വൈഷ്ണവന്തി ജയ, ശ്രീല പ്രഭുപാദ ജയ, ഗുരു മഹാരാജ് ജയ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കേൾക്കാം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. ഹരേ കൃഷ്ണ. ഏകാദശിയാണെന്ന്. അപ്പോൾ എല്ലാവരും കൂടുതൽ ഭഗവാന്റെ നാമം ജപിക്കുക, ഭാഗവതമൊക്കെ വായിക്കുക. ഭാരതീയ മാതാജി കൈ